മലപ്പുറത്ത് ചങ്ങരംകുളം ചിറവല്ലൂർ നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞു. ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് ആനയിടഞ്ഞത്. ചങ്ങരംകുളം ചിറവല്ലൂർ നേർച്ചയ്ക്കെത്തിച്ച പുല്ലാട്ട് കർണൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ഏകദേശം 1 മണിക്കൂറോളം ആന പരിഭ്രാന്തി പരത്തി. ആനയുടെ പുറത്തുണ്ടായിരുന്ന 3 പേരെ കുടഞ്ഞ് താഴെയിട്ടു. പാപ്പാന്മാർ ഇടയ്ക്ക് ആനയെ നിയന്ത്രണത്തിലാക്കാൻ ശ്രമിച്ചെങ്കിലും ആന റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സാഹചര്യമാണുണ്ടായത്. നേർച്ചയുടെ ഭാഗമായി ധാരാളം ആളുകൾ എത്തിയിരുന്നെങ്കിലും ആർക്കും തന്നെ ആളപായമൊന്നും സംഭവിച്ചിട്ടില്ല. ആനയെ പിന്നീട് എലിഫന്റ് സ്ക്വാഡും പാപ്പാന്മാരും ചേർന്ന് തളച്ച് പുലർച്ചെ 4 മണിയോടെ വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയി. ഉത്സവകാലം ആരംഭിച്ചതോടെ വിശ്രമമില്ലാതെ എഴുന്നള്ളിക്കുന്നത് കാരണം തുടർച്ചയായി ആനകൾ ഇടുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്.